നമസ്കാരം. നമുക്കിന്ന് സ്തനം അല്ലെങ്കിൽ ബ്രസ്റ്റിലുള്ള കുറച്ച് ഡിസീസസിനെ കുറിച്ച് ഇന്ന് സംസാരിക്കാം. എൻ്റെ അടുത്ത് പലപ്പോഴും സ്ത്രീകൾ വരുന്നത് ബ്രസ്റ്റിലെ പെയിൻ, മാറിൽ വേദനയായിട്ട് വരാറുണ്ട്. ചിലർക്കത് മാസമുറയായിട്ട് അടുപ്പിച്ചായിരിക്കും, മാസമുറയ്ക്ക് തൊട്ട് മുമ്പ് വേദന വരും, അത് കഴിയുമ്പോൾ അത് കുറയും. ചിലർക്കത് ജസ്റ്റ് ക്യാൻസറിനെ കുറിച്ചുള്ള പേടി കാരണം വരുന്ന വേദനയും ബുദ്ധിമുട്ടുകളുമാണ്. അല്ലെങ്കിൽ 40 മുകളിലാണെങ്കിൽ നമ്മൾ മാമോഗ്രാം ചെയ്യും, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്ന് നോക്കണം. ഈവനിങ് പ്രിംറോസ് ഓയിൽ അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ഇങ്ങനത്തെ ടാബ്ലറ്റ്സ് വെച്ച് പലർക്കും ഈ വേദനയ്ക്ക് കുറവ് ലഭിക്കാറുണ്ട്. സ്തനത്തിൽ പഴുപ്പായിട്ട് സ്ത്രീകൾ വരാറുണ്ട്. ചിലർക്ക് മുലയൂട്ടുമ്പോൾ സ്ത്രീകൾ അതിൻ്റെ ചിലപ്പോൾ അതിൻ്റെ ടെക്നിക്കോ രീതിയോ ശരിയായിട്ടല്ലായിരിക്കും, മുലയിലെ പഴുപ്പും വേദനയും ബുദ്ധിമുട്ടായിട്ട് വരും. പണ്ട് നമ്മളിതെല്ലാം കീറലായിരുന്നു. ഇപ്പോൾ പലപ്പോഴും ഇത് അൾട്രാസൗണ്ട് ഗൈഡഡ് ആസ്പിറേഷൻ എന്ന് പറയും. അൾട്രാസൗണ്ടിൻ്റെ സഹായത്താൽ ഈ പഴുപ്പ് കുത്തിയെടുത്ത് ആൻറ്റിബയോട്ടിക്സും, ചിലപ്പോൾ ഇതൊന്നിൽ കൂടുതൽ തവണ കുത്തിയെടുക്കേണ്ടി വരും. എന്നാലും അത് കീറുന്നതിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇത് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. സ്തനത്തിൽ മുഴകളായിട്ടും വരാറുണ്ട്. എല്ലാ മുഴകളും ക്യാൻസറല്ല, പ്രത്യേകിച്ച് ചെറുപ്രായത്തിൽ വരുന്ന പല മുഴകളും ക്യാൻസറല്ല. എന്നാലും നമ്മളത് നോക്കി അതിൻ്റെ സ്കാനും കുത്തിപരിശോധനയൊക്കെ ചെയ്ത് അത് ക്യാൻസറല്ല എന്ന് വിലയിരുത്തേണ്ടതുണ്ട്. നീർക്കെട്ടുകളായിട്ട് വരാറുണ്ട്. ആ നീര് കുത്തിയെടുക്കുമ്പോൾ പലതും അത് ഒഴിവായി പോവാറുണ്ട്. പിന്നെ സാധാരണ കണ്ടുവരുന്ന മുലക്കണ്ണിൽ നിന്ന് വരുന്ന നീരാണ്. അത് പല നിറങ്ങളിൽ വരും, വെള്ളം പോലെ വരും, മഞ്ഞ കളറിൽ വരും, കറുത്ത കളറിൽ വരും. കൂടുതൽ നമുക്ക് ക്യാൻസറിൻ്റെ സംശയമൊക്കെ വരുന്നത് അത് രക്തത്തിൻ്റെ മയം കലരുമ്പോഴാണ്. അതും നമ്മൾ ഇതുപോലെ സ്കാനും മാമോഗ്രാമും അതിൻ്റെ നീര് പരിശോധനയെല്ലാം ചെയ്ത് അത് സർജറിയോ എന്തെങ്കിലും വേണോ എന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്ഥലത്തിലെ അസുഖം ക്യാൻസർ എന്നുള്ളതിലേക്ക് കടക്കാം. ലോകമെമ്പാടും സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസറാണ്, സ്തനത്തിലെ മാറിലെ ക്യാൻസറാണ്. അത് അതിൻ്റെ നമ്പറുകളും കൂടിക്കൂടി വരുന്നു എന്നുള്ളതും ഒരു കോസ് ഓഫ് കൺസേൺ. നമുക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് അറിവ് ഉള്ളവരായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു റീസണാണ്. ഒരു ലൈഫ് ടൈം റിസ്ക് ഓഫ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ജീവിതത്തിൽ, ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ക്യാൻസർ വരാനുള്ള റിസ്ക് പാശ്ചാത്യ രാജ്യങ്ങളിൽ 1 in 8 ആണ്. 8 in 1 സ്ത്രീകൾക്ക് ക്യാൻസർ വരും, ബ്രസ്റ്റ് ക്യാൻസർ. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴും ഒരു 1 in 22, കുറച്ചും കൂടെ കുറഞ്ഞ നിലയിലാണ്. എന്നാലും ഒരു 1 in 22 വിമൻ വിൽ ഡെവലപ്പ് ബ്രസ്റ്റ് ക്യാൻസർ എന്നുള്ള നിരക്കിലാണ് ഇപ്പോൾ പോകുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ കൂടുതൽ 50 മുകളിലാണെങ്കിൽ നമ്മുടെ ഒരു പീക്ക് ഇൻസിഡൻസ് ഏറ്റവും കൂടുതൽ കാണുന്നത് 50 താഴെയാണ്. എന്താണ് ഈ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള റിസ്ക്? അതിനെ ഒരു മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ എന്നും നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ എന്നും നമുക്ക് തരംതിരിക്കാം. മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ ചേഞ്ച് വരുത്താൻ പറ്റും. അത് ഒന്ന് ഏജ് അറ്റ് ഫസ്റ്റ് ചൈൽഡ് ബർത്ത്, നമ്മൾ ആദ്യത്തെ കുട്ടി ഉണ്ടാവുന്നതിൻ്റെ ഏജ് അതൊരു 30 മുകളിലാണെങ്കിൽ നമ്മൾ അതിലൊരു റിസ്ക് ഉള്ള ഏജിലെത്തി, ഗ്രൂപ്പിലെത്തി. ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഒരു പ്രൊട്ടക്റ്റീവ് റോൾ ഉണ്ട്. കുട്ടികളെ ഒരു 2 ഇയേഴ്സ് വരെയൊക്കെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവർക്ക് ബ്രസ്റ്റ് ക്യാൻസറിനൊരു പ്രൊട്ടക്റ്റീവ് റോൾ ഉണ്ട്. ഒബീസിറ്റി, ഇപ്പോൾ ഒബീസിറ്റി ഒരു എല്ലാത്തിനും കൂടി വരുന്ന ഒരു പ്രശ്നമാണ്, അമിതവണ്ണം, അത് ബ്രസ്റ്റ് ക്യാൻസറിന് ഒരു റിസ്ക് ഫാക്ടറാണ്. പിന്നെ ഇതുപോലെ ഈസ്ട്രജൻ ഉള്ള ഹോർമോൺ ഉള്ള മരുന്നുകൾ കഴിക്കുന്നത്, അതൊന്നുകിൽ പോസ്റ്റ് മെനോപ്പോസൽ സിംറ്റംസിനാവാം, ഓസി പിൽസ് ആവാം, ഇങ്ങനത്തെ പിൽസ് കഴിക്കുന്നതും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ റിസ്ക് കൂട്ടുന്നു. ആൽക്കഹോൾ ഇൻടേക്കും, പൊതുവേ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് ആൽക്കഹോൾ ഇൻടേക്ക് കുറവാണ്, എന്നാലും കൂടി വരുന്നു, അതും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ റിസ്ക് കൂട്ടുന്നു. നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, മീൻസ് അതിനെക്കുറിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന്, നമ്മുടെ ഏജ് കൂടുന്തോറും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ റിസ്ക് കൂടുന്നു. നമ്മൾ സ്ത്രീയാണെന്നുള്ളത് തന്നെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ റിസ്ക് കൂട്ടുന്നു. ആണുങ്ങളിലും ബ്രസ്റ്റ് ക്യാൻസർ വരാം, പക്ഷെ അതൊരു മൊത്തം ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ 1% മാത്രമാണ്. പിന്നെ മാസമുറ നേരത്തെ വരുന്നത്, 12 മുമ്പ് വരുന്നത്, ലേറ്റ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു ബ്രസ്റ്റ് ഡെൻസിറ്റി എന്ന് പറയും, നമ്മൾ മാമോഗ്രാം ഒക്കെ ചെയ്യുമ്പോൾ ഡെൻസിറ്റി കൂടുതലുള്ളവർക്ക് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ റിസ്ക് കൂടുതലാണ്. പിന്നെ ഫെമിലിയൽ റിസ്ക് എന്ന് പറയും, നമ്മുടെ ഫാമിലിയിൽ പ്രത്യേകിച്ച് അടുത്ത ബന്ധുക്കളിൽ നമ്മുടെ മദറിനോ സിസ്റ്ററോ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെങ്കിൽ നമ്മുടെ റിസ്ക് കൂടുതലാണ്, പ്രത്യേകിച്ച് അവർക്കത് ചെറിയ പ്രായത്തിൽ. പക്ഷെ എന്നാലും അറിഞ്ഞിരിക്കേണ്ടത് മൊത്തം ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ 10% മാത്രമേ ഉള്ളൂ ഈ ജനറ്റിക് അല്ലെങ്കിൽ ഫെമിലിയൽ ഗ്രൂപ്പിൽ വരുന്നത്. 90% ബ്രസ്റ്റ് ക്യാൻസേഴ്സും
ഇങ്ങനെ ഒരു ഫെമിലിയൽ ഫാക്ടർ ഇല്ലാതെയാണ് വരുന്നത്. ഈ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്ങിനെ കുറിച്ചും പല ചോദ്യങ്ങളും വരാറുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ 50-നും 70-നും ഇടയ്ക്കുള്ള വയസ്സിനിടയ്ക്കുള്ള സ്ത്രീകൾ 1 in 2 years മാമോഗ്രാം എടുക്കുന്നതിന് അവർക്ക് റെക്കമെൻഡേഷൻ ഉണ്ട്. അതിന് പോപ്പുലേഷൻ ബേസ്ഡ് സ്ക്രീനിങ് എന്ന് പറയും. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴും ഇതുപോലെ സർക്കാരായിട്ടോ ICMR അങ്ങനെ ഒരു പോപ്പുലേഷൻ ബേസ്ഡ് സ്ക്രീനിങ്ങിനുള്ള ഒരു റെക്കമെൻഡേഷൻ ഇല്ല. നമ്മുടെ നാട്ടിലുള്ള ഓപ്പർച്യൂണിസ്റ്റിക് സ്ക്രീനിങ് എന്ന് പറയും. സ്ത്രീകൾ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് നമ്മുടെ അടുത്ത് വന്നാൽ നമ്മൾ മാമോഗ്രാം 41 വയസ്സിന് മുകളിലാണെങ്കിൽ നമ്മൾ മാമോഗ്രാം ചെയ്യണം. അതിനാണ് ഓപ്പർച്യൂണിസ്റ്റിക് സ്ക്രീനിങ് എന്ന് പറയുന്നത്. എന്നാലും അടുത്ത ബന്ധുക്കളിൽ ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ 40 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ ആണ്ടിൽ ഒരു തവണയോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ട് വർഷത്തിലൊരിക്കലോ മാമോഗ്രാം ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അറിയേണ്ടത് അതൊരു ഫസ്റ്റ് സ്റ്റേജിലോ സെക്കൻഡ് സ്റ്റേജിലോ കണ്ടുപിടിച്ചാൽ അതിൻ്റെ ക്യൂർ റേറ്റ് വളരെ അധികമാണ്. പക്ഷേ തേർഡ് സ്റ്റേജിൽ പല ക്യാൻസേഴ്സും നമ്മുടെ നാട്ടിൽ തേർഡ് സ്റ്റേജിലാണ് കണ്ടുപിടിക്കപ്പെടുന്നത്. അതിൽ അത്രയ്ക്കും നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. സ്റ്റേജ് 4 ആയിക്കഴിഞ്ഞാൽ അത് പറഞ്ഞാൽ സ്റ്റേജ് 4 എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് അത് സ്പ്രെഡ് ചെയ്തു എന്നുള്ളതാണ്. സ്റ്റേജ് 4 അതിൽ ക്യൂർ ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ട്രീറ്റ്മെൻറ്റുകൾ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രധാനം നമുക്കിത് സ്റ്റേജ് 1 or 2 കണ്ടുപിടിക്കുക, അന്നേരം തന്നെ അതിൻ്റെ ചികിത്സ ലഭിക്കുക എന്നുള്ളതാണ് ബ്രസ്റ്റ് ക്യാൻസറിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എങ്ങനെയാണ് ബ്രസ്റ്റ് ക്യാൻസർ അറിയുന്നത്? അത് മുഴകൾ, ഏറ്റവും കൂടുതൽ നമ്മുടെ അടുത്ത് നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കുന്ന മുഴകളിലൂടെയാണ്. വേദന ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു സിംറ്റം അല്ല, പക്ഷേ വേദനയുള്ളവർ പലരും നമ്മുടെ അടുത്ത് വരുമ്പോൾ ചിലപ്പോൾ നമ്മളതിൽ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുലക്കണ്ണിൽ നീര്, അതിൽ രക്തത്തിൻ്റെ മയമുണ്ടെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ ആവണം എന്നില്ല, എന്നാലും നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ സ്ത്രീകൾക്ക് അവരുടെ സ്ഥാനങ്ങളെ കുറിച്ച് മാറിനെക്കുറിച്ചുള്ളൊരു അവബോധം ആവശ്യമാണ്. മാസത്തിലൊന്ന് കുളിക്കുമ്പോൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ബ്രസ്റ്റ് പരിശോധിച്ച് നോക്കണം. ബ്രസ്റ്റ് ശരിക്കും നമ്മുടെ കോളർ ബോൺ തൊട്ട് താഴെയുണ്ട് നമ്മുടെ ബ്രസ്റ്റ് ടിഷ്യൂ. പിന്നെ കക്ഷത്തിലോട്ടും ഇതിൻ്റെ ബ്രസ്റ്റ് ടിഷ്യൂവിൻ്റെ ഇത് വ്യാപിക്കുന്നു. നമ്മൾ ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യുമ്പോഴെപ്പോഴും 2 ബ്രസ്റ്റും 2 കക്ഷവും നമ്മൾ എക്സാമിൻ ചെയ്യും. സ്കാൻ ചെയ്യുമ്പോഴും മാമോഗ്രാമും എല്ലാം നമ്മൾ 2 ബ്രസ്റ്റും 2 കക്ഷവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സാമിൻ ചെയ്യും. ബ്രസ്റ്റിൻ്റെ എക്സാമിനേഷൻ പ്രശ്നങ്ങളായിട്ട് നിങ്ങൾ ഡോക്ടർമാരുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ക്ലിനിക്കൽ എക്സാമിനേഷൻ എന്ന് പറയും. നമ്മൾ നിങ്ങളുടെ ഹിസ്റ്ററി ചോദിക്കും, നിങ്ങൾക്ക് എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ. എന്നിട്ട് കംപ്ലീറ്റ് ബ്രസ്റ്റ് എക്സാമിനേഷൻ 2 ബ്രസ്റ്റും 2 കക്ഷവും നമ്മൾ എക്സാമിൻ ചെയ്യും. പിന്നെ 35 വയസ്സിന് താഴെയാണെങ്കിൽ അൾട്രാസൗണ്ടാണ് ചെയ്യുക. 40-നു മുകളിലാണെങ്കിലാണ് മാമോഗ്രാം ചെയ്യുന്നത്. പിന്നെ ഒരു സൂചി പരിശോധന എന്ന് വെച്ചാൽ ഒന്നുകിൽ FNAC, അത് കുറച്ചുകൂടെ ചെറിയ സൂചി. ഇപ്പോൾ കൂടുതൽ ബ്രസ്റ്റിൽ പ്രത്യേകിച്ച് നമ്മൾ ക്യാൻസറിന് സംശയമുള്ളതിലെല്ലാം കോർ ബയോപ്സി എന്ന് പറയും. കുറച്ചും കൂടെ വലിയ സൂചിയാണ്, എന്നാലും അത്ര വേദനയൊന്നുമില്ല. അതിൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടും. അത് വെച്ച് നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ് കുറച്ചുകൂടെ കറക്റ്റായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഒരിക്കലും സർജൻ മാത്രമല്ല, അതിനകത്ത് ഓങ്കോളജിസ്റ്റ്, കീമോതെറാപ്പി കൊടുക്കുന്ന ഡോക്ടർമാർ, റേഡിയേഷൻ കൊടുക്കുന്ന ഡോക്ടേഴ്സ്, അതിൻ്റെ കൗൺസിലിംഗ് ചെയ്യുന്നവർ, നേഴ്സസ്, അങ്ങനെ പലരും ഉൾപ്പെട്ട ഒരു മൾട്ടിഡിസിപ്ലിനറി ടീമാണ് എപ്പോഴും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് മാനേജ് ചെയ്ത് കൊണ്ടുപോവുക. സർജറി ഇപ്പോൾ എല്ലാ ബ്രസ്റ്റ് ക്യാൻസറിലും 6 മുഴുവൻ എടുത്ത് മാറ്റേണ്ടതില്ല. ഏർലി സ്റ്റേജിൽ കിട്ടുവാണെങ്കിൽ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി എന്ന് പറയും. ആ മുഴയും അതിൻ്റെ ചുറ്റുപാടുമുള്ള ടിഷ്യൂ, കക്ഷത്തിലെ കഴലകളും മാത്രം എടുക്കും. ചില സ്റ്റേജസിൽ, ചില സിറ്റുവേഷൻസിൽ 6 മുഴുവൻ എടുക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ പല കാര്യങ്ങളും നോക്കിയിട്ട്, അതിൻ്റെ ബയോപ്സി റിപ്പോർട്ടെല്ലാം നോക്കിയിട്ടാണ് റേഡിയേഷനും കീമോതെറാപ്പിയുടെ ഒക്കെ തീരുമാനങ്ങളും ഹോർമോണൽ ട്രീറ്റ്മെൻറ്റും എല്ലാം ഉള്ളത്. ബ്രസ്റ്റ് മുഴുവൻ എടുക്കുന്ന കേസസിലും ഇപ്പോൾ ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ, അത് പ്ലാസ്റ്റിക് സർജൻ്റെ സഹായത്തോടെ ഒന്നുകിൽ ഇംപ്ലാന്റ്, സിലിക്കോൺ ഇംപ്ലാന്റ്സ്, അല്ലെങ്കിൽ ശരീരത്തിലെ മറ്റ് കോശങ്ങൾ വെച്ച് റീകൺസ്ട്രക്ഷനും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനം ബ്രസ്റ്റ് ക്യാൻസർ ഒരു പേടിക്കേണ്ട അസുഖമല്ല, അതൊരു ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ചാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അതിനെ നമുക്ക് നമ്മുടെ ഒരു ആയുസ്സിനെ ബാധിക്കാത്ത വിധത്തിൽ
ട്രീറ്റ് ചെയ്യാവുന്ന ഒരു ഡിസീസാണ്. അപ്പോൾ എന്തെങ്കിലും മാറില് വ്യത്യാസം തോന്നുക, വേദന തോന്നുക, എന്തെങ്കിലും ഉൾവലിയിൽ മുഴകൾ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു സർജനെ കാണിക്കുക, അതിൻ്റെ വേണ്ടിയ സ്കാനോ മാമോഗ്രാമോ കുത്തിപരിശോധന ചെയ്ത് ശരിയായ ചികിത്സ ലഭിക്കേണ്ടത് ആവശ്യമാണ്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ താഴെയുള്ള വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. ഞാൻ നോക്കി മറുപടി നൽകാൻ ശ്രമിക്കാം. Issued in Public Interest by Baby Memorial Hospital, Calicut.